ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ഇന്ന് രാത്രിയോടെയോ നാളെ പുലർച്ചെയോ രൂപപ്പെടാൻ സാധ്യത. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും തെക്കേ ആൻഡമാൻ കടലിലും മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല എന്ന് നിർദ്ദേശം നൽകി. നിലവിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ 23-ാം തീയതിയോടെ മത്സ്യത്തൊഴിലാളികൾ തീരത്ത് എത്തണമെന്നും അറിയിച്ചു. ഇന്ന് തെക്കു പടിഞ്ഞാറൻ അറബിക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ, തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തമിഴ്നാട്, ആന്ധ്ര തീരങ്ങൾ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നീ സമുദ്ര മേഖലകളിൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഈ മേഖലയിൽ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് നിർദ്ദേശം നൽകി. ചൈനയെ ഞെട്ടിച്ചുകൊണ്ട് ശക്തമായ ഭൂകമ്പം. ചൈനയിലെ വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ കിൻഹായിലാണ് ശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 7.4 തീവ്രത രേഖപ്പെടുത്തി. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും നിരവധി കെട്ടിടങ്ങൾ കേടുപാടുകൾ സംഭവിച്ചതായും അവിടെ നിന്നുള്ള റിപ്പോർട്ട്. ചൈനയിലെ യുനാൻ പ്രവിശ്യയിലും 6.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർന്നു. 1 ലക്ഷത്തിലധികം പേരാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. 20,000-ത്തിലധികം പേരെ ഒഴിപ്പിച്ചതായും റിപ്പോർട്ട്.